ഷാബു കിളിത്തട്ടിൽ രചനയും സംവിധാനവും നിർവഹിച്ച മാഷാദ് എന്ന ഹ്രസ്വചിത്രം പ്രദർശിപ്പിച്ചു. ദുബായ് ഗലേറിയ മാളിൽ നടന്ന ചടങ്ങിൽ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരും അഭിനേതാക്കളും പങ്കെടുത്തു. ഷാബു കിളിത്തട്ടിൽ രചനയും സംവിധാനവും നിർവഹിച്ച മാഷാദ് എന്ന ഹ്രസ്വചിത്രമാണ് പ്രദർശിപ്പിച്ചത്. ദുബായ് ഗലേറിയ മാളിൽ നടന്ന പ്രദർശനത്തിൽ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരും അഭിനേതാക്കളും പങ്കെടുത്തു. കാഴ്ചവൈകല്യമുള്ള ഒരു കുട്ടിയുടെയും ആ പെൺകുട്ടിയുടെയും ലോകത്തോടുമുള്ള കാഴ്ചപ്പാടുകളുമാണ് ചിത്രത്തിൽ പങ്കുവച്ചിരിക്കുന്നത്. Mama, I want to see everything. I know. Mom, don't they have mothers like me to teach the values of life? I don't want to see anything. ഫരീദ! മഷദ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു അറബിക് വാക്കിൻ്റെ അർത്ഥം തന്നെ കാഴ്ച എന്നാണ്. നമ്മൾ കാഴ്ചയുള്ളവരുടെ ലോകമല്ല യഥാർത്ഥത്തിൽ കാഴ്ചയില്ലാത്തവർ കാണുന്നത് എന്ന് ഉള്ളൊരു തിരിച്ചറിവിലാണ് സിനിമ കൺവേ ചെയ്യാൻ ശ്രമിക്കുന്നത്. പിന്നെ സിനിമ ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത് ലോകത്തിലുള്ള മുഴുവൻ കുഞ്ഞുങ്ങൾക്കും വേണ്ടിയിട്ടാണ്. ആ കുഞ്ഞുങ്ങൾ ഏതെല്ലാം തരത്തിൽ ആംഡ് കോൺഫ്ലിക്റ്റിൽ പെട്ട് ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്ന കുട്ടികളുണ്ട്, ഇപ്പോഴും നരക ജീവിതം അനുഭവിക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി സമർപ്പിച്ചിരിക്കുന്ന ഒരു സിനിമയാണ്. വളരെ ചെറിയൊരു സന്ദേശം പറയുന്ന, എന്നാൽ അതേസമയം തന്നെ ഒരു മാനവിക ബോധവും ഒരു പാരിസ്ഥിതിക ബോധവും ഉയർത്തിപ്പിടിക്കുന്ന ഒരു സിനിമ എന്ന നിലയ്ക്ക്. ഒരു ചലഞ്ച് എന്ന് പറയുന്നത് ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന റിദ എന്ന് പറയുന്ന കുട്ടിയും വളരെ സ്പെഷ്യൽ ഏബിൾഡ് ആണ്. അവൾക്ക് കാഴ്ചയില്ല, കുട്ടിക്കാലം മുതലേ കാഴ്ചയില്ലാത്ത കുട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവളെ ഈ സിനിമയിൽ അഭിനയിപ്പിക്കുക എന്ന് പറയുന്നൊരു വലിയ ചലഞ്ച് ഉണ്ടായിരുന്നു. ആ ചലഞ്ച് സക്സസ്ഫുൾ ആയി എന്നാണ് ഈ കിട്ടിയ റെസ്പോൺസ് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ശ്രീകുമാർ നായരാണ് മാഷാദിന്റെ ചിത്ര സംയോജനം നിർവഹിച്ചിരിക്കുന്നത്. ക്യാമറ ശരത്ചന്ദ്രനും സംഗീത സംവിധാനം ദീപക് ദേവുമാണ് നിർവഹിച്ചിരിക്കുന്നത്. ഗുരുചന്ദ്രിക സ്റ്റുഡിയോയ്ക്ക് വേണ്ടി നിർവഹിച്ച ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരും വിശിഷ്ടാതിഥികളും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ചാനൽ ഡി, ദുബായ്.